നമസ്കാരം. ഇപ്പോൾ നിങ്ങളുടെ ഈ ട്രിപ്പിനെ കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഞങ്ങൾ ഓൾ കേരള ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിപ്പോൾ 5 ദിവസമായി. 8-ാം തീയതി മെയ് കൊണ്ടോട്ടിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ മംഗലാപുരത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ കണ്ണൂർ വരെ എത്തി. ഇപ്പോൾ 5 ദിവസമായി ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മളെ മെസ്സേജ് എക്സ്പ്ലോറിംഗ് കേരള എന്നുള്ള ഒരു മെസ്സേജാണ് റൈഡ് വിത്ത് നേച്ചർ. അതായത് പ്രകൃതിൻ്റെ കൂടെ, പ്രകൃതിയെ ദോഷം ചെയ്യാതെ നമുക്ക് എങ്ങനെ സഞ്ചരിക്കാം, അതേപോലെ പ്രകൃതിയുടെ മനോഹാരിത എങ്ങനെ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാം, ഈ ഫിറ്റ്നസ്സിന് വേണ്ടി നമ്മളെ എക്സസൈസിന് പകരം സൈക്ലിംഗ് ശീലമാക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ എന്താണ് റൈഡ് വിത്ത് നേച്ചർ എന്നുള്ള ഒരു കൺസെപ്റ്റും ഉണ്ട്. സേവ് നേച്ചർ, റൈഡ് വിത്ത് നേച്ചർ, ആ കൺസെപ്റ്റ് കൂടെ ഉണ്ട്. ചെറുവഴികളിലൂടെ, മെയിൻ ഹൈവേസ് ഒഴിവാക്കിയിട്ട് ചെറുവഴികളിലൂടെ ജനങ്ങളോട് ചോദിച്ചിട്ട് അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് പോയിട്ട് ജനങ്ങൾക്ക് താല്പര്യമുള്ള കാഴ്ചകൾ അവരിലേക്ക് എത്തിക്കുക. അങ്ങനത്തെ ഒരു 84 വാൻഡേഴ്സ് എന്നുള്ളൊരു പേജ് ഞങ്ങൾക്കുണ്ട്. ഇൻസ്റ്റാ പേജും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. അതിലൂടെ നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു യാത്രാ രീതിയാണ് ഇപ്പോൾ. പിന്നെ ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് സൈക്കിളാണ്. ടാൻഡം സൈക്കിൾ എന്ന് പറയും. കേരളത്തിൽ അങ്ങനെ അധികം റൈഡ് ചെയ്യാത്തൊരു, ഇതുവരെ ആരും ഈ ടൂറിങ് ഈ സൈക്കിൾ വെച്ചിട്ട് പോയിട്ടില്ല. ടാൻഡം സൈക്കിൾ 2 പേർക്ക് പെഡൽ ചെയ്യാം. പിന്നെ പറയുമ്പോൾ മെസ്സേജസ്: ബേൺ ഫാറ്റ്, നോട്ട് ഫ്യൂൽ, സ്റ്റോപ്പ് പൊല്യൂഷൻ, അതേപോലെ നോ ഡ്രഗ്സ്. സൈക്ലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ. അതായത് ഇപ്പോഴത്തെ ജനങ്ങളാണെങ്കിലും യുവാക്കളാണെങ്കിലും ഒക്കെ ലഹരിക്ക് അടിമയാണ്. അപ്പോൾ ആ ലഹരി നമുക്ക് ട്രാവലിംഗ് ആണെങ്കിലോ അങ്ങനത്തെ എന്തെങ്കിലും നല്ല രീതിയിലേക്ക് നമ്മൾ എത്തിച്ച് മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അതാണ് സേ നോ ടു ഡ്രഗ്സ് എസ് ടു സൈക്ലിംഗ്. സൈക്ലിംഗ് ആണ് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. കാരണം നമുക്ക് ഹെൽത്തിനും പ്രകൃതിക്കും ദോഷം തട്ടാത്ത രീതിയിൽ നമുക്ക് ട്രാവൽ ചെയ്യാം. ഇപ്പോൾ ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ പ്രവാസികളായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ നാട്ടിലുണ്ട് 2 പേരും പ്രവാസികളായിരുന്നു. ഞങ്ങളെ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞത് ഇതേപോലെ ഒരു യോഗ ടീമായിരുന്നു. ഞങ്ങളുടെ നാട്ടിലെ യോഗ ടീം. അനസടത്തുടിക ഫുട്ബോളർ, ഇന്ത്യൻ ഫുട്ബോളർ, അവരായിരുന്നു നമ്മളെ ഫ്ലാഗ് ഓഫ് ചെയ്തത് നാട്ടിൽ. ഈ ഒരു വോയോ ഹോംസ് എന്ന് പറഞ്ഞ ഒരു ടീമാണ് നമ്മളെ സ്പോൺസർ ചെയ്തത്. ഇതുവരെ പ്രകൃതിക്ക് ദോഷം തട്ടാത്ത രീതിയിൽ സ്റ്റേകളും പ്രൈവറ്റ് ഹോം ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കേരളത്തിലെ പുതിയൊരു ടീമാണത്. നമ്മൾ കൊണ്ടോട്ടിക്കാരാണ്. അതാണ് 84 വാൻഡേഴ്സ്. കൊണ്ടോട്ടിൻ്റെ 84. എൻ്റെ പേര് സിദ്ദീഖ് അത്തിക്കാവിൽ. ഞാൻ അസ്ലം പൈവേരി. താങ്ക് യു.